അൽഫോൺസ് പുത്രന്റെ അടുത്ത ഫിലിമിൽ മമ്മൂക്കി ആയിരിക്കും നായകൻ എന്നാണ് കേൾക്കുന്നത്. ആക്ച്വലി ഇക്കാര്യം ഇതുവരെ അൽഫോൺസോ മമ്മൂക്കിയോ ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിട്ടില്ല. ബട്ട് എന്തായാലും അൽഫോൺസ് പുത്രന്റെ ഫിലിംസിൽ വളരെ ഇംപ്രസ്ഡ് ആണ് മമ്മൂക്ക. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു തീരുമാനം ഉണ്ടാകാൻ ചാൻസസ് കൂടുതലാണ്. മാത്രമല്ല, ആളിപ്പോൾ ബിഗ് ബജറ്റഡ് മൂവീസിനേക്കാളും പ്രിഫർ ചെയ്യുന്നത് ലോ ബജറ്റഡ് ആയ ഹാർട്ട് വാർമിംഗ് ഫിലിംസ് ആണ്. അതുമാത്രമല്ല, മമ്മൂക്ക ഒരുപാട് നല്ല യങ് ഡയറക്ടേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളുകൂടിയാണ്. അൻവർ റഷീദും അമൽ നീരദും ആഷിഖ് അബുവും ലാൽ ജൂസും ഒക്കെ അതിൽപ്പെടും. കൂട്ടത്തിൽ യങ് ആയുള്ളവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ തനിക്കും യങ് ആയിരിക്കാൻ സാധിക്കും എന്നും മമ്മൂക്ക പറയാറുണ്ട്. കാര്യം എങ്ങനെയൊക്കെയാണെങ്കിലും അൽഫോൺസ് പുത്രൻ പ്രേമം പൈറസിയുടെ ഭാഗമായിട്ട് ആകെ ടെൻഷനിലും പ്രശ്നത്തിലുമാണിപ്പോൾ. 8 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യൽ വരെ നടന്നു ഇതിനിടയിൽ. അൽഫോൺസ് പുത്രൻ തന്നെയാണ് കോപ്പി പുറത്തുവിട്ടത് എന്ന പല ആളുകളുടെയും മീഡിയയുടെയും ആരോപണം അൽഫോൺസ് പാടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. തൻ്റെ ഫിലിം തിയേറ്ററിലെത്തുമ്പോൾ തന്നെ ക്വാളിറ്റി കുറഞ്ഞു എന്ന് സങ്കടപ്പെടുന്ന താൻ എങ്ങനെയാണ് ഒരു ലോ ക്വാളിറ്റി സെൻസർ കോപ്പി പുറത്തുവിടുന്നത് എന്നാണ് അൽഫോൺസ് ചോദിക്കുന്നത്. അൻവർ റഷീദും അൽഫോൺസും തമ്മിൽ അത്ര രസത്തിലല്ല എങ്കിലും രണ്ടാളും ഈ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ മൗനമാണ് പാലിക്കുന്നത്. ഷൂട്ടിൻ്റെ ഇടയിൽ ഒരു ഹാർഡ് ഡിസ്ക് നഷ്ടപ്പെടുകയും പിന്നീട് അതിലുണ്ടായിരുന്ന സീൻസ് എല്ലാം റീഷൂട്ട് ചെയ്യേണ്ടി വരികയും ചെയ്തിരുന്നു. അങ്ങനെ പ്രൊഡ്യൂസറായ അൻവർ റഷീദിന് നല്ല ഫിനാൻഷ്യൽ ലോസ് വന്നിരുന്നു. ഇതാണ് അൽഫോൻസും അൻവർ റഷീദും തമ്മിലുള്ള കോൾഡ് വാറിന് കാരണം എന്നാണ് പറയുന്നത്. എന്തായാലും പ്രേമം സെൻസർ കോപ്പി ലീക്കായതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ റിസൾട്ട്സ് പെട്ടെന്ന് തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എനിക്കൊരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള ഒരു നടി പറയുകയാണെങ്കിൽ ശോഭന മാഡം എനിക്ക് വളരെ ഇഷ്ടമാണ്.